ഹായ് ഹലോ അസ്സാം വലൈക്കും. ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും തന്നെ ഈ ഒരു നോമ്പ് ടൈം ചെയ്തെടുക്കാൻ പറ്റും നല്ലൊരു അടിപൊളി സ്നാക്ക് തന്നെയാണിത്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം ഇതെങ്ങനെയാണ് തയ്യാറാക്കാവുന്നുള്ളത്. സ്നാക്ക് തയ്യാറാക്കാൻ ആവശ്യമായിട്ടുള്ള ആദ്യം തന്നെ ഡോ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇത് ഈ ഒരു ഗ്ലാസ്സിലുള്ള ചൂടുവെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 1 ടീസ്പൂൺ ഈസ്റ്റ്, പിന്നെ അതുപോലെ തന്നെ 2 ടീസ്പൂൺ പഞ്ചസാര, ഇത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് 1 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോഴേക്കും ഇതുപോലെ നല്ല പതഞ്ഞ് വന്നിട്ടുണ്ടാവും. എന്നിട്ട് ഈ ഒരു ബൗളിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുക. പിന്നെ വേണ്ടത് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ 2 ടീസ്പൂൺ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതുപോലെ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് 1 കപ്പ് മൈദയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഇതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. കൈവച്ച് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു ടൈം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. എന്നിട്ട് ഇതുപോലെ നന്നായി കുഴച്ചെടുത്തതിന് ശേഷം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 1 മണിക്കൂർ വെക്കാം. പിന്നെ വേണ്ടത് ഇതിലേക്ക് വേണ്ട ഫില്ലിങ് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഈ ഒരു പാനിലേക്ക് 2 ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം കൂടി ഒന്ന് ചോപ്പ് ചെയ്തെടുത്തതാണ്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്നിച്ച് തന്നെ ചോപ്പ് ചെയ്തെടുത്തിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ടൈം ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഗരം മസാല, പിന്നെ അതുപോലെ തന്നെ ഇതിലേക്ക് കുരുമുളക് പൊടി 1 ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഓരോരുത്തരുടെയും എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അങ്ങനെ ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് ഞാൻ ചിക്കൻ ചെറുതായി പീസാക്കി എടുത്തിട്ടുണ്ട്. ഇതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മുളക് പൊടി പിന്നെ ഉപ്പും കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തതാണ്. അപ്പം ഇതിൽ സൺഫ്ലവർ ഓയിൽ വെച്ചിട്ടാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. എന്നാൽ ഇതിനൊരു കറക്റ്റ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ചിക്കന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എന്നിട്ട് ഇതുപോലെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. പിന്നെ നമ്മൾ നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള ഒരു മാവുണ്ടല്ലോ, അതൊന്ന് നമുക്ക് നോക്കാം. മാവിത നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇതുപോലെ കൈ വെച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കുക. നല്ലോണം ബലം കൊടുത്ത് കുഴച്ചെടുക്കണ്ട, ജസ്റ്റ് ഇതുപോലെ ഒന്ന് ആക്കിയെടുത്താൽ മതിയാവും. എന്നിട്ട് ഇതൊന്ന് റോൾ ചെയ്തെടുക്കുക. അത്യാവശ്യം നല്ല വലുപ്പത്തിൽ തന്നെ ഇത് റോൾ ചെയ്തെടുക്കണം. എന്നിട്ട് ഇതുപോലെ നന്നായി റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ പിസ്സ കട്ടർ വെച്ചിട്ട് ഈ ഒരു ഷേപ്പിലും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഇതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം മസാല വെച്ചിട്ട് ഫില്ല് ചെയ്തെടുക്കാനുണ്ട്. പിന്നെ ഇതിലേക്ക് മയോണീസും കൂടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫില്ല് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇതിലേക്ക് 1 പീസ് എടുക്കുക. എന്നിട്ട് പിന്നെ ഇതിലേക്ക് മയോണീസ് ആക്കി കൊടുക്കുക. അതിൽ കുറച്ചാക്കി കൊടുത്താൽ മതിയാവും. എന്നിട്ട് ഇതിലേക്ക് 2 സ്പൂൺ മസാലയും കൂടെ ആക്കി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ. നല്ല സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പി തന്നെയാണിത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓവനിൽ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ ഓയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇത് 2 സൈഡ് ഉണ്ടാവുമല്ലോ, ഈ 2 സൈഡ് ഭാഗം ഓപ്പൺ ആയതുപോലെ ഉണ്ടാവും. അത് കൈ വെച്ചിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഓയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്ന ടൈം മയോണീസ് പുറത്തേക്കാവും. ആ ഒരു ഫില്ലിങ് മൊത്തത്തിൽ പുറത്തേക്കായിട്ട് വരും. അപ്പം ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ഒരു സ്നാക്ക് ഓവനിൽ തയ്യാറാക്കുന്നുണ്ടെങ്കിൽ പിന്നെ ഒരു ഓപ്പൺ ആയിട്ടുള്ള ഭാഗം ഫോൾഡ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ അതുപോലെ തന്നെ മുട്ടയുടെ ഒരു മിക്സ് റെഡിയാക്കിയിട്ട് ഇതിൻ്റെ മുകളിൽ ബ്രഷ് ചെയ്ത് കൊടുത്താൽ അത്യാവശ്യം നല്ല ഗ്ലേസിങ് ഉണ്ടാവും, നല്ല കാണാൻ വൃത്തിയുണ്ടാവും. അപ്പം അതൊന്നും ചെയ്യുന്നില്ല. ഇത് നമുക്ക് വളരെ പെട്ടെന്ന് ഈ ഒരു നോമ്പ് ടൈം നമ്മൾ വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന സ്നാക്കല്ലേ റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓവൺ ഇല്ലാത്തവർക്കും നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തെടുക്കാം. എന്നിട്ട് ചൂടായിട്ടുള്ള ഓയിലിൽ ഇതുപോലെ ഓരോന്ന് വെച്ച് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ഒരു മാവിൻ്റെ മുകളിൽ നമ്മൾ ഫോൾഡ് ചെയ്തെടുക്കുന്ന ടൈം മയോണീസ് ആയിട്ടുണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് ഈ ഒരു ടൈം ഇങ്ങനെ ഓയിലിൽ പതഞ്ഞ് നിൽക്കുന്നുണ്ടോ വൈറ്റ് കളറിൽ അങ്ങനെ ആവുന്നത്. അത് ഫില്ലിങ് പുറത്താവുന്നതല്ല, നമ്മളെ കയ്യിലുള്ളത് മാവിൻ്റെ പുറത്തായി കഴിഞ്ഞാൽ ഇതുപോലെ ആയിട്ടുണ്ടാവും ഓയിലിൽ. അങ്ങനെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഓയിലിൽ നിന്ന് മാറ്റി കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. അങ്ങനെ മൊത്തത്തിൽ ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെ ഒരു പീസ് എടുത്ത് നമ്മൾക്കൊന്ന് പൊട്ടിച്ച് നോക്കാം. നല്ല സോഫ്റ്റായിട്ട് നല്ല കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഏകദേശം ഇതിൻ്റെ ഒരു ഫില്ലിങ് ഷവർമൻ്റെ ഒക്കെ ഒരു ടേസ്റ്റിൽ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ഫില്ലിങ് നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക, എന്നാൽ ഇതിന് കറക്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതുപോലെയാണ് ഉള്ളത്. ഇതുവരെയും ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഫീഡ്ബാക്ക് അറിയിക്കാം. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള നല്ല വീഡിയോസുമായി വീണ്ടും കാണാം.